Welcome to Mukta and Kanmani official YouTube channel. Wow, come on. What do you Kanmani kutiki ichiri gnanam anu gnanam അത് എന്താണെന്ന് കാണിച്ചു വെട്ടെ, ഒന്ന് പറഞ്ഞേ. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കമ്മണി കുട്ടിക്ക് എന്താ ജ്ഞാനം വരുന്നേന്ന്? ഏഹ്, അന്ന് ചീച്ചേക്കമ്മോ ഞങ്ങളുടെ പല്ല് പോയി അല്ലേ കമ്മോ? ശുണ്ടിട്ട് ബേബിയാ. ഇന്ന് എന്താ കമ്മണി, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? പെസഹ. പെസഹ എന്നിങ്ങനെ നമ്മൾ ഡാൻസ് കളിച്ചോണ്ടല്ല പറയണ്ടേ, വിശ്വം മരിക്കാൻ പോവാ. പെസഹ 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 ആചരിക്കാണ് നമ്മളല്ലേ. അപ്പൊ പള്ളി പോയോ കമ്മണി കുട്ടി? രാവിലെ പള്ളി പോയോ? എന്നിട്ട് എന്താ കണ്ടത് പള്ളിയില്? എന്താണ് പെസഹായ്ക്ക് എന്തൊക്കെയാ പള്ളി കണ്ടത്? എന്നിട്ട് പിന്നെ ഇങ്ങനെ നടന്നു പോയി, പിന്നെ അച്ഛൻ്റെ അടുത്തേക്ക് പോയി, പിന്നെ ഇങ്ങനെ ഓരോ സീറ്റിൽ ഇങ്ങനെ ഇരുന്നു, പിന്നെ അച്ഛൻ ഒരു വൈറ്റ് ഡ്രസ് ഒക്കെ ഇട്ടിട്ട് പിന്നെ ഒരു ബക്കറ്റ് എടുത്തുകൊണ്ട് കാലിൽ അവരിട്ടിട്ട് ഇങ്ങനെ കഴുകി തുടച്ച് പിന്നെ ഓരോരുത്തരുടെ കാല് കഴുകി കൈ ഉമ്മ വെച്ചു. പിന്നെ ഞാൻ കണ്ടത് അച്ഛൻ ഇങ്ങനെ രണ്ട് അച്ഛന്മാരുണ്ടായിരുന്നു, അപ്പൊ അവരിങ്ങനെ വരുവായിരുന്നു. അപ്പൊ അവരിങ്ങനെ ഓരോ സ്റ്റെപ്പ് അവര് വെള്ളം ഒഴിക്കും, പിന്നെ എന്തോരം ഇങ്ങനത്തെ പോകുന്നതെനിക്കറിഞ്ഞു. പിന്നെ അവരുടെ വീട്ടിലേക്ക് പോവുന്നു. പൂവൊക്കെ അതൊക്കെ ഓരോ ആചാരങ്ങളാണ് അല്ലേ കമ്മു? അപ്പൊ ഈ അച്ഛൻ കമ്മണി പറഞ്ഞു അച്ഛൻ ശിഷ്യന്മാരുടെ കാല് കഴുകി ഉമ്മ വെച്ചു എന്ന് പറഞ്ഞു. ഈ അച്ഛൻ ആരാണ് ശരിക്കും? അച്ഛൻ ഈശോ. ഈശോയുടെ പ്രതീകമാണ് അല്ലെ അച്ഛൻ അല്ലേ? അപ്പോ നമ്മളുടെ ചാനലിൽ സത്യം പറഞ്ഞാല് പെസഹായുടെ വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്തിനാണ് നമ്മൾ പെസഹ ആചരിക്കുന്നത് എന്ന് ചോദിച്ചാല്, പണ്ട് ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തിനെ മോചിപ്പിച്ചത് ദൈവമാണ്. ഓക്കെ, അപ്പോൾ പുതിയ പെസഹ വന്നപ്പോൾ വിശുദ്ധ കുർബാനയിലൂടെ പണ്ടുള്ള മനുഷ്യർ മുഴുവനും പാപത്തിന്റെ അടിമത്തത്തിലായിരുന്നു. ആ ജനത്തെ മുഴുവനും ഈശോ വിശുദ്ധ കുർബാനയിലൂടെ തന്നെ ബലിയർപ്പിച്ചിട്ട് ആ മനുഷ്യരെ മുഴുവനും ഈശോ രക്ഷിച്ചു. അപ്പോൾ ഈശോയുടെ ആ രക്ഷയെ പ്രഘോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ പെസഹ നമ്മൾ ആചരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പെസഹ അനുസ്മരിച്ചു വരുന്നത്. അപ്പൊ ഇതെല്ലാം കൊണ്ടാണ് നമ്മൾ പെസഹ നമ്മളുടെ വീടുകളിൽ പെസഹ ആയിട്ട് ആചരിക്കുന്നത്. പെസഹ എന്ന് പറയുമ്പോ തന്നെ നമ്മളുടെ മനസ്സിലേക്ക് എന്തൊക്കെയാ ഓർമ്മ വരുന്നത്? കമ്മണിയുടെ മനസ്സിൽ എന്താ? എനിക്ക് ഓർമ്മ വരുന്നത് പെസഹ പാലും, പെസഹ പാല്, അപ്പം, പുളിപ്പില്ലാത്ത അപ്പം, പിന്നെ അച്ഛൻ അവരുടെ ശിഷ്യന്മാരുടെ കാല് കഴുകുന്നത്. വെരി ഗുഡ്. എന്ന് പള്ളി പോയപ്പോ പഠിച്ചു അല്ലേ, മൈൻഡിൽ കേറി. അപ്പൊ കാല് കഴുകൽ ശുശ്രൂഷ, ഇതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് പെസഹ എന്ന് പറയുമ്പോൾ വേഗം ഓർമ്മയിൽ വരുന്നത്. അപ്പൊ ഞാൻ എന്തായാലും പുളിപ്പില്ലാത്ത അപ്പം ഉണ്ടാക്കി എൻ്റെ റെഡിയാണ്. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് പെസഹ പാലാണ്. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ ചാനലിൽ പെസഹ പാൽ ഉണ്ടാക്കുന്നത്. ഇത് വളരെ പ്രാർത്ഥനയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഉണ്ടാക്കേണ്ട ഒരു കാര്യമേ അല്ല, പക്ഷെ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അപ്പം ദേ നമ്മൾ കമ്മണിക്കുട്ടി അസിസ്റ്റൻ്റ്. അപ്പം ഞാൻ വേഗം ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പം പെസഹ പാൽ ഉണ്ടാക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പറയട്ടെ, ഇത് നമ്മളിപ്പോൾ ഇവിടെ ഒന്നര തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഒന്നാം പാല്. ഏട്ടനൊന്ന് കാണിച്ചോളൂ. ഇതാണ് ഒന്നാം പാല്. ഇത് രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ഞാൻ ഒരുമിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് ഈ രണ്ടാം പാലിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഒരു ചെറിയ ബൗളിൽ ഞാൻ മാറ്റി. ഇത് സെയിം പാല് തന്നെയാണ് കേട്ടോ. രണ്ടാം പാലും മൂന്നാം പാലും കൂടെ തന്നെ സെയിം പാല് തന്നെ വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതെന്താ കമ്മണി? കുരിശ്. ഇത് എന്ന് കിട്ടിയ കുരിശ? നമുക്ക് ഡേറ്റ് ഓർമ്മയില്ല. ഓശാനയ്ക്ക് അല്ലേ? ഓശാനയ്ക്ക് അച്ഛൻ നമ്മൾ പോയി മേടിച്ചില്ലേ അച്ഛന്റെ കയ്യിൽ? ഓശാനയ്ക്ക് നമുക്ക് പള്ളിയിൽ നിന്ന് വെഞ്ചിരിച്ച് തന്നിരിക്കുന്ന ഓലയാണിത്. ഇത് ശർക്കര പാനി. ഇത് ശർക്കര പാനിയാണ്. അത് ഉപ്പ്, അതറിയാം. ഇത് അരിപ്പൊടി കേട്ടാ. ഇത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയുടെ അളവൊക്കെ നമ്മളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അതനുസരിച്ച്, അപ്പം ഞങ്ങൾ മൂന്ന് പേരുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. ഇത് ചുക്കും ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഉപ്പ്, ഇത്രയുമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഇട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്,
ഞാനിപ്പോ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ചെയ്യാൻ പോകുന്ന നമ്മളിതാ ഗ്യാസ് കത്തിച്ചു. ആദ്യമേ നമ്മൾ ചെയ്യുന്നത്, തമു ഒന്ന് ഇങ്ങോട്ട് വരുന്ന് നിൽക്കുമോ? അപ്പൊ ആദ്യമേ നമ്മൾ രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ഞാൻ ഒരുമിച്ച് വെച്ചിരിക്കുന്നതാണ്, അത് ഒഴിച്ചു കൊടുക്കുകയാണേ. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അപ്പം ഈസി വേ അതാണ്. അസിസ്റ്റന്റ് ഒന്ന് ക്ലീൻ ചെയ്തോളൂ. അപ്പോൾ ഈസി വേ അതാണ്. അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഗ്യാസ് ഞാൻ കത്തിച്ചു. ഇത് ശരിക്കും പ്രാർത്ഥനാപൂർവ്വം ചെയ്യേണ്ട ഒരു കാര്യമാണ്, കാരണം നമ്മളിങ്ങനെ സംസാരിക്കാനേ പാടില്ല. കാരണം പണ്ടുള്ളവരൊക്കെ ചെയ്യുന്നത് വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾക്കാരാണ്, കാർന്നവന്മാരാണ് ചെയ്യേണ്ടത്. ഈ വീട്ടിലെ കാർന്നവരാണ് മിസ്റ്റർ റിങ്കു ടോമി. ഇപ്പൊ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം നമ്മുടെ കൂടെ നിൽക്കാത്തത്. തുടക്കണ്ട തുടക്കണ്ട. അപ്പോ തേങ്ങ ചിരണ്ടുമ്പോ പോലും നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് വേണം തേങ്ങ ചിരണ്ടാണെന്നാണ് അമ്മ പറഞ്ഞു തന്നിരിക്കുന്നത്. അമ്മക്ക് അങ്ങനെയാ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അത്രയും പ്രാർത്ഥനാപൂർവ്വം നമ്മളുടെ ജോലികളെല്ലാം കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരമാണ് പെസഹാ പാലും അപ്പവും എല്ലാം ഉണ്ടാക്കേണ്ടത്. അപ്പം ഇത് ഏകദേശം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഈ അരിപ്പൊടി ഒന്ന് കലക്കി വെക്കാം. ആവശ്യത്തിനുള്ള എത്ര നിങ്ങൾക്ക് കൊഴുപ്പ് വേണോ അതനുസരിച്ച്. ഇപ്പം ഞാൻ ഈ സ്പൂണിൽ 2 സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് രണ്ടും കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഞാൻ പറഞ്ഞല്ലോ രണ്ടാം പാലും മൂന്നാം പാലും കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല. ആ പാലിലാണ് ഒട്ടും കട്ടയില്ലാണ്ട് നമ്മൾ അരിപ്പൊടി കലക്കി ഒന്ന് മാറ്റി വെക്കാം. ഓക്കെ, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ശർക്കര പാനിയാക്കിയതാണ്. ശർക്കര അങ്ങനെയേ ഇടുന്ന ആളുകളുണ്ട് കേട്ടോ. മധുരത്തിനനുസരിച്ചിട്ടുള്ള ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ശർക്കര പാനിയാക്കിയത്, ശർക്കര വേണമെങ്കിൽ അങ്ങനെ ഇടാം. എനിക്ക് കല്ല് കടിക്കുമോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ പാനിയാക്കി എടുത്തത്. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ഒരുമിച്ച് ആദ്യത്തെ പാല് മാത്രം ലാസ്റ്റ് ഒഴിച്ചാൽ മതി, അതാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. അപ്പോൾ പെസഹ പാലിൻ്റെ കളറ് ബ്രൗൺ കളറാണ്. അപ്പോൾ ഈ ബ്രൗൺ കളർ എങ്ങനെയാണ് വന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെല്ലാം പിന്നിൽ ഓരോരോ കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിച്ചതിൻ്റെ ഒരു സൂചകമായിട്ടാണ് നമ്മൾ പെസഹ ആചരിച്ചു വരുന്നത്. അപ്പോൾ ആ സമയത്ത് അടിമത്തത്തിൻ്റെയൊക്കെ സമയത്ത് അവർ ചെയ്തുകൊണ്ടിരുന്ന ജോലി എന്താണെന്ന് അറിയോ? കമ്മു ഇഷ്ടിക ഉണ്ടാക്കില്ല. അപ്പോൾ ഇഷ്ടിക നമ്മളിങ്ങനെ ചുട്ടെടുക്കണം. ചുട്ടെടുക്കുമ്പോഴത്തെ കളർ എന്താണെന്ന് അറിയോ? ബ്രൗൺ കളറാണ് ഇഷ്ടിക ചുട്ടെടുക്കുമ്പോൾ. അപ്പോൾ ആ ഇസ്രായേൽ ജനം ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും അവർ പെസഹ ആചരിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവർ ഈ പെസഹയുടെ സമയത്തൊക്കെ ഒരുപാട് വിവിധതരം ഭക്ഷണങ്ങൾ അവർ ഉണ്ടാക്കും. അപ്പോൾ അതിനകത്ത് ഒരു ബ്രൗൺ കളറിലുള്ള ഒരു പാനീയത്തിൻ്റെ പേരാണ് ഹറോസത്ത് എന്ന് പറയും. അപ്പോൾ ഈ ഹറോസത്ത് പാനീയം അവർ കുടിക്കുമ്പോൾ അവർക്ക് ഈ അവരനുഭവിച്ചിരുന്ന ഈജിപ്തിൽ അവരുടെ അടിമത്തത്തിൽ അവരനുഭവിച്ചിരുന്ന കാര്യങ്ങളൊക്കെയാണ് അവരത് കുടിക്കുമ്പോൾ അവരുടെ ഓർമ്മയിൽ വരുന്നത്. അപ്പോൾ നമ്മളും നമ്മളുടെ വീട്ടിൽ പെസഹ അപ്പം മുറിക്കുമ്പം കൂടെ കഴിക്കുന്ന ഒരു പാനീയമാണ് പെസഹ പാലെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കളർ എന്താ? ബ്രൗൺ കളറാണ്. അപ്പം ഈജിപ്തിൻ്റെ വൈറ്റ് പാല് മറ്റേമ്മ ഉണ്ടാക്കുന്ന പഞ്ചസാര വെച്ചിട്ട് മറ്റേമ്മ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ടാണ് കമ്മണിക്കുട്ടി പറയുന്നത് വൈറ്റ് പഞ്ചസാരയിൽ ഉണ്ടാക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ അടിമത്തത്തിൻ്റെ ആ കാര്യങ്ങളെല്ലാം അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ പെസഹ പാല് നമ്മളുടെ ബ്രൗൺ കളറിൽ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ കുറച്ച് ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയോ? കുറച്ച് നമ്മൾ ശർക്കര ഇട്ടല്ലോ, കുറച്ച് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ പോവാണേ. ആവശ്യത്തിന് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുക. ദൈവമേ, ഇതിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കേണ്ട ഒരു കാര്യമേ അല്ല. നല്ലോണം പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ മാറ്റി വെക്കുന്നതിൻ്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മൾ ഇട്ടാൽ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇത് നമ്മൾ ഇപ്പം ഇടുവാണെന്നുണ്ടെങ്കിൽ അത്രയും നേരം നമ്മൾ നിന്ന് ഇളക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളിത് ഒഴിച്ചു. ഞാനിങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്, നമ്മൾ കുരിശിൻ്റെ ആകൃതിയിൽ വേണം ഇങ്ങനെ ഇളക്കാനായിട്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ നിന്ന് ഒന്ന് ഇളക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ചിലവർ അവസാനം കുരിശിടുന്ന ആൾക്കാരുണ്ട്. വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഓശാന ഞായറാഴ്ച പള്ളിയിൽ നിന്നും വെഞ്ചിരിച്ച് തരുന്ന ഓലയായത്. അപ്പോൾ ഈ ഓല ആദ്യമേ ഇട്ടുണ്ടാക്കുന്നവരുണ്ട്, അവസാനം ഇടുന്നവരുണ്ട് കേട്ടോ കമ്മു. അപ്പോൾ അമ്മ ഇത് പ്രാർത്ഥിച്ചിട്ടിടാൻ പോവാണ് കേട്ടോ. നമ്മൾ ഈ ഓല ഇടുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക്
പള്ളിയിൽ നിന്ന് വെഞ്ചരിച്ച് തരുന്നതുകൊണ്ട് മാത്രമല്ല, ഈ കുരിശ് എന്ന് പറയുന്നത് ഈശോ തന്നെയാണ്, ഈശോയുടെ പ്രതീകമാണ് കുരിശ് അല്ലേ? അല്ലേ? അപ്പൊ നമ്മളുടെ ജീവിതത്തിലുടനീളം ഈശോയുടെ സ്നേഹവും സാന്നിധ്യവും സംരക്ഷണവും എല്ലാം നമ്മളുടെ ജീവിതത്തിലുടനീളം വേണം. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടും അതിൻ്റെ ഒരു പ്രാർത്ഥന കൂടിയാണ് ഈശോ കുരിശിൻ്റെ ആകൃതിയിൽ നമ്മൾ പാലിലേക്ക് ഇടുന്നത്. നമ്മൾ അരിപ്പൊടി ഇട്ടതുകൊണ്ട് വേഗം ഇത് ഓൾറെഡി ചൂടായിരിക്കുന്ന പാലും കൂടെ ആയതുകൊണ്ട് വേഗം കുറുകി വരുവേ. അപ്പം നമ്മൾ നന്നായിട്ട് നിന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ കമ്മു. ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് അടി പിടിക്കും കേട്ടോ. അപ്പം ദാ നമ്മളുടെ പാൽ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. നമ്മളിനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണേ. ഒന്നാം പാൽ ഒഴിച്ചു. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ വീട്ടിൽ, ചിലവർക്ക് കുറച്ച് ലൂസായിട്ടുള്ള പാലായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ഇച്ചിരി കൊഴുപ്പുള്ള പാലായിരിക്കും ഇഷ്ടം, ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പം നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ചുക്കും ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇതിടുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ല് വരും കേട്ടോ. എന്നിട്ട് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇനി പെട്ടെന്നാവും, കാരണം ഓൾറെഡി കുറുകിയ പാലിലേക്കാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്നാവും ഇത്. എൻ്റെ അമ്മേ എത്ര സൂപ്പറാണ്. നമ്മൾ ഈശോപ്പയുടെ പാലാണല്ലേ. പ്രാർത്ഥിക്കട്ടെ കേട്ടോ, കമ്മണിക്കുട്ടിയുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ മിശിഹായെ, വിരുന്നിനും ബലിയുമായി വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും ആ സ്വർഗീയ വിരുന്നിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെ ക്ഷണിക്കുകയും ചെയ്തതിന് ഞങ്ങൾ നന്ദി പറയുന്നു. പെസഹ രഹസ്യത്തിൻ്റെ അനുസ്മരണം കൊണ്ടാടുന്ന ഈ സമയത്ത് ഞങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന പെസഹ അപ്പത്തെയും പാലിനെയും ആശീർവദിക്കണമേ. അനേകം ധാന്യമണികൾ ചേർന്ന് ഈ അപ്പം ഉണ്ടാക്കിയിരിക്കുന്നത് പോലെ ഞങ്ങൾ എല്ലാവരെയും അങ്ങിൽ ഒന്നായി ഭവിക്കട്ടെ. ഇതിൽ നിന്ന് പങ്കുപറ്റുന്ന ഞങ്ങൾ എല്ലാവരും ജീവിതാന്ത്യത്തിൽ സ്വർഗീയ വിരുന്നിൽ പങ്കുകാരാക്കുവാൻ ഇടവരുത്തണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. വിശ്വമിശയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മള് അപ്പം മുറിക്കൽ ചടങ്ങിലേക്ക് കയറാൻ പോവാ. ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ അപ്പം മുറിക്കുന്ന സമയത്ത് ഓർക്കുക. ഈശോ വിശുദ്ധ കുർബാനയിൽ എന്താ ചെയ്തത്? തന്നെ തന്നെ പൂർണ്ണമായും ബലിയർപ്പിച്ച് തന്നെ തന്നെ ആണ് പകുത്ത് നൽകിയത് ലോകത്തിന് വേണ്ടിയിട്ട് അല്ലേ. അല്ലേ, ഇത് ഈശോയുടെ ശരീരമാണെന്നാ പറയുന്നത് അല്ലേ. അപ്പോ നമുക്കും നമ്മളുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളുടെ സ്നേഹവും അല്ലെങ്കിൽ ഈശോയെ പോലെ ത്യാഗങ്ങളെല്ലാം സഹിച്ച് നമ്മളുടെ പണമോ നമ്മളുടെ സമ്പത്തോ എല്ലാം നമുക്കും ഈശോയെ പോലെ പകുത്ത് നൽകാനായിട്ട് സാധിക്കണം. അപ്പം ഈശോയുടെ ആ ഒരു സിംപ്ലിസമാണ് നമ്മൾ ഈ അപ്പം മുറിക്കൽ ചടങ്ങിൽ നമ്മൾ പ്രത്യേകമായിട്ടും ഓർക്കേണ്ടത്. പിന്നെ ഇത് പുളിപ്പില്ലാത്ത അപ്പമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനല്ല, എല്ലാവരും പുളിപ്പില്ലാത്ത അപ്പമാണ് ഭക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ പുളിപ്പ് പാപത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പെസഹായ്ക്ക് മുന്നേ പള്ളിയിലെല്ലാം അല്ല ഏട്ടാ കുമ്പസാരത്തിനുള്ള ഒരുക്കങ്ങൾ അച്ഛന്മാർ ഏർപ്പാടാക്കി തരുന്നുണ്ട്. അപ്പം നമ്മളെ തന്നെ മാനസാന്തരപ്പെട്ട് കുമ്പസരിച്ച് ആണ് നമ്മൾ കുർബാന സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ പുളിപ്പ് നമ്മളുടെ ജീവിതത്തിലുള്ള ചെറിയ ചെറിയ പുളിപ്പുകളെല്ലാം മാറ്റിവെച്ച് നമ്മളെ തന്നെ നവീകരിച്ച് ഈശോയോട് ചേർന്ന് നിൽക്കാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മളുടെ ഗ്രഹനാഥൻ വീട്ടിലെ ഏറ്റവും മുതിർന്ന വ്യക്തിയാണ് അപ്പം മുറിക്കേണ്ടതും പാല് തരേണ്ടതും. നമ്മളുടെ വീട്ടിലെ ഏറ്റവും മുതിർന്ന വ്യക്തി ഗ്രഹനാഥൻ ഏട്ടനാണ്. ക്ഷണിച്ചോളൂ. അതെ, ഞങ്ങളുടെ വീട്ടിലേക്ക് എല്ലാവരെയും ക്ഷണിക്കാൻ പോവാണ്. ഞങ്ങൾ അപ്പം മുറിക്കാൻ പോവാണ്. വട്ടയപ്പാണ് കേട്ടോ, അമ്മ ഉണ്ടാക്കി കൊടുത്തുവിട്ടാണ്. ഇനി ഞങ്ങൾക്ക് അവിടെയും പോയി അപ്പം മുറിക്കണം. അതെല്ലാം വേറൊരു ചടങ്ങ്. എല്ലാ വീട്ടിലും പോയി അപ്പം മുറിക്കുക എന്ന് പറയുന്നത് വലിയൊരു ചടങ്ങാണ്.
ഞങ്ങളുടെ പെസഹ ഈസ്റ്റർ ആശംസകൾ.